നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനം സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ, അതായത് ലോങ് ക്രാങ്കിങ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ സ്റ്റാർട്ടാകാനുള്ള ബുദ്ധിമുട്ട്, എന്തെങ്കിലും വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ടിക് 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 എന്നൊക്കെ ഒച്ച കേട്ട് നിൽക്കുകയാണെങ്കിൽ അതിന് എന്തൊക്കെയാണ് കാരണങ്ങൾ? ഇതുപോലൊരു ചോദ്യം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദ്യമല്ല, ചോദ്യവും ഉത്തരവും കൂടെയാണ് തന്നിരിക്കുന്നത്. ലജി ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: സർ, I own a 2018 Swift ZXi automatic. Last year I had a long cranking issue. It was found that the solenoid was faulty. Since it was under warranty, it was replaced without any cost. Technically, it did not crank, but there was a kind of click sound every time I pushed the start button. Maybe you can make a video on the solenoid part of a car. ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോളിനോയിഡ് സ്റ്റാർട്ടർ മോട്ടറിൻ്റെ സോളിനോയിഡാണെന്ന് തോന്നുന്നു. അപ്പോൾ തുടക്കം പറഞ്ഞിരിക്കുന്ന പോലെ ലോങ് ക്രാങ്കിങ് അല്ല, ക്രാങ്കേ ആകുന്നില്ല എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വാഹനം എന്തുകൊണ്ട് സ്റ്റാർട്ടാകാതെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വാഹനത്തിൻ്റെ സ്റ്റാർട്ടർ മോട്ടോറിൻ്റെ മേളിലൊരു സോളിനോയിഡ് വരുന്നുണ്ട്. ആ സോളിനോയിഡ് ഫുള്ളായിട്ട് പിടിച്ച് കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്റ്റാർട്ടറിലോട്ട് കറണ്ട് ചെല്ലുന്നത്. അങ്ങനെ സ്റ്റാർട്ടറിലോട്ട് കറണ്ട് ചെന്നാൽ മാത്രം നമ്മുടെ വാഹനം സ്റ്റാർട്ടാകത്തുള്ളൂ. അതായത് സ്റ്റാർട്ടറിലോട്ട് കറണ്ട് കൊടുക്കാൻ വേണ്ടി ഒരു സോളിനോയിഡ് അല്ലെങ്കിൽ ഒരു ഒരു റിലേ കിറ്റ്, റിലേ തന്നെയാണ് ഈ സോളിനോയിഡായിട്ട് ആക്ട് ചെയ്യുന്നത്. അതായത് അത്ര ഹൈ കറണ്ട് അവിടെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ചില സമയത്ത് സ്റ്റക്ക് ആവുകയോ അല്ലെങ്കിൽ അതിന് ഒരു സോളിനോയിഡാണ് വരുന്നത്, എല്ലാവർക്കും അറിയാം. ആ സോളിനോയിഡിനകത്ത് ഏതെങ്കിലും രീതിക്ക് തണുപ്പടിച്ചോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശമോ മോയ്സ്ചർ കണ്ടൻറ്റോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വരുമ്പോഴാണ് ഇങ്ങനെ സ്റ്റാർട്ടിങ് ഡിലേ വരുന്നത്. ഇത് മാത്രമല്ല, നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാറ്ററി ഡ്രെയിൻ ആയി പോയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ വാഹനത്തിൻ്റെ സ്റ്റാർട്ടിങ് നടക്കത്തില്ല. അന്നേരവും ഈ പറഞ്ഞ സെയിം ഇഷ്യൂ, ഒരു ടിക് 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 എന്നുള്ളൊരു ഒച്ച മാത്രം നമ്മൾ കേൾക്കത്തുള്ളൂ, വാഹനം ക്രാങ്ക് ആകത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം സ്റ്റാർട്ടറിൻ്റെ ഇഷ്യൂ ആണ്. സ്റ്റാർട്ടറിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എങ്ങനെയാണ് സ്റ്റാർട്ടർ വർക്ക് ചെയ്യുന്നത്, സ്റ്റാർട്ടറിൻ്റെ ഫംഗ്ഷൻസ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചൊരു വീഡിയോ, അത് അഴിച്ച് കാണിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് കാണണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് കൊണ്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. എന്നിട്ട് ഈ ഒരു കേസ്, അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ ബാറ്ററിയുടെ മാത്രമല്ല, വാറണ്ടിക്കകത്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഈ സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആണെങ്കിൽ ഉറപ്പായിട്ട് ഈ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ നമുക്ക് മാറി കിട്ടുകയും ചെയ്യും. ഇപ്പം ഈ പറഞ്ഞൊരു സബ്സ്ക്രൈബർ ഏകദേശം 2018 മോഡൽ വാഹനമാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു വാഹനത്തിന് വാറണ്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പർ തന്നെ. അതുകൊണ്ട് കഴിവതും നിങ്ങൾ വാഹനത്തിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെ എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അണ്ടർ വാറണ്ടി റീപ്ലേസ് ചെയ്യാൻ സാധിക്കും. പിന്നെ കഴിവതും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ വാഹനത്തിനകത്ത് കീ ഒക്കെ ഓൺ ആക്കിയിട്ട് ഫാനിൻ്റെ മോട്ടറോ സ്റ്റീരിയോ ഒക്കെ ഓൺ ആക്കി കുറേ നേരം ഇരിക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിലും വാഹനത്തിൻ്റെ ബാറ്ററി ഡൗൺ ആവും. ഈ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ ഈ പറയുന്ന പോലെ അടുത്ത നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഫ്യൂൽ കിട്ടാതെ വരുന്നത്, ഫ്യൂൽ ടാങ്കിൻ്റെ അകത്ത് ഫ്യൂൽ കുറവുണ്ടെങ്കിലോ ഫ്യൂൽ പമ്പിന് ഇഷ്യൂ ഉണ്ടെങ്കിലോ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു ലോങ് ക്രാങ്കിങ് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.